ക്കുന്നത് കാണാം. സയ്യിദുനാ അബ്ദുല്ലാഹി ഇബ്നു അബ്ബാസ് റളിയല്ലാഹു അൻഹുമാ ഇബ്നു അബ്ബാസ് തങ്ങൾ പറയുന്നുണ്ട്, മഹാനായ സയ്യിദുനാ ഖലീലുല്ലാഹി ഇബ്രാഹിം അലൈഹിസ്സലാത്തു വസ്സലാം ഒരു ദിവസം തന്റെ വീട്ടിലേക്ക് ഇങ്ങനെ കയറി വരികയാണ്. വീട്ടിലേക്ക് ഇങ്ങനെ കയറി വരുന്ന സമയം ഈ സീസണ് ഇബ്രാഹിം നബി അലൈഹി സ്വലാമിനെ അനുസ്മരിക്കുന്ന സമയങ്ങളാണ്. അള്ളാഹു ആ കുടുംബത്തിന്റെ ബറക്കത്തുകൊണ്ട് നമ്മളെ നന്നാക്കി തരട്ടെ. പരിശുദ്ധമായ ഹജ്ജ് ഉംറക്ക് അള്ളാഹു നമുക്കൊക്കെ തൗഫീഖ് തരട്ടെ. ആ പരിശുദ്ധ ഭൂമിയിലെത്തിയ അല്ലെങ്കിൽ എത്തിക്കൊണ്ടിരിക്കുന്ന സർവ ഹജ്ജിമാർക്കും അള്ളാഹു തആല ഖൈറാത്തുകൾക്ക് തൗഫീഖ് കൊടുക്കട്ടെ. മഹാനായ ഖലീലുല്ലാഹി ഇബ്രാഹിം അലൈഹിസ്സലാം ഒരു ദിവസം വീട്ടിലേക്ക് ഇങ്ങനെ കയറി വരുന്ന സമയം, ഇവിടുന്ന് അങ്ങോട്ട് പോയപ്പോ വീട് കൂട്ടിപ്പോയതാണ്, വീട് അടച്ചു പോയതാണ് ഇബ്രാഹിം അലൈഹി സ്വലാത്തു വസ്സലാം. തിരിച്ചു വരുമ്പോഴുണ്ട് വീട്ടിന്റെ ഒരാ ഉള്ളിൽ ഒരാൾ ഇങ്ങനെ നിൽക്കുന്നു, വീട്ടിന്റെ ഉള്ളിൽ ഇങ്ങനെ ഒരാൾ നിൽക്കുകയാണ്. ആ സമയത്ത് ഇബ്രാഹിം നബി അലൈഹി സ്വലാം ഈ വ്യക്തിയോട് ചോദിച്ചു, മൻ അദ്ഖലക ദാരി, ആരാണ് നിന്നെ വീട്ടിൽ കയറ്റിയത്? ഞാൻ ഈ വാതിലടച്ച് പോയ ആളല്ല, എന്റെ വീട്ടിൽ കയറാൻ ആരാണ് നിനക്ക് സമ്മതം തന്നത്? ആ സമയത്ത് വന്ന വ്യക്തി പറഞ്ഞു, ഈ വീടിന്റെ ഉടമസ്ഥനാണ് എന്നെ ഈ വീട്ടിലേക്ക് കയറ്റിയത്. ഈ വീടിന്റെ ഉടമസ്ഥനാ കയറ്റിയത്? ഇബ്രാഹിം നബി അലൈഹി സ്വലാത്തു വസ്സലാം ചോദിച്ചു, അല്ല, അന റബ്ബുഹ, ഞാനല്ലേ ഈ വീടിന്റെ ഉടമസ്ഥ, ഇതെന്റെ വീടല്ലേ, ഈ വീട്ടിലേക്ക് എന്നോട് ചോദിക്കാതെ ആരേ പിന്നെ നിങ്ങളെ കയറ്റിയത്? ഇതാണോ ചോദ്യത്തിന് അർത്ഥം? ഉടനെ ഒന്നയാള് പറഞ്ഞു, എന്നെക്കാളും നിന്നെ നിങ്ങളെക്കാളും ഒക്കെ ഈ വീടിന്റെ ഉടമസ്ഥത അവകാശപ്പെടാൻ പറ്റുന്ന ഒരാളുണ്ട്, അതിൽ ഞാനും നിങ്ങളൊക്കെ സമാണ്. ഈ വിഷയത്തിൽ നമ്മളെക്കാളും ഒക്കെ ഇതിന്റെ ഉടമസ്ഥത പറയാൻ പറ്റിയ ഒരാളുണ്ട്, ആ ആളാണ് എന്നെ ഇങ്ങോട്ട് കയറ്റിയത്. അങ്ങോട്ട് പറഞ്ഞ സമയം ഇബ്രാഹിം നബി അലൈഹി സ്വലാത്തു വസ്സലാം ചോദിച്ചു, മൻ അൻത മിനൽ മലായിക, ഇപ്പൊ എനിക്ക് കാര്യം പിടികിട്ടിയിട്ടുണ്ട്, നിങ്ങളൊരു മലക്കിന്റെ ലക്ഷണമുണ്ട്, നിങ്ങൾ ഏത് മലക്കാണ്, ഏത് മലക്കാണ് നിങ്ങൾ? ഉടനെ വന്നയാൾ പറഞ്ഞു, അന മലക്കുൽ മൗത്ത്, ഞാൻ മലക്കുൽ മൗത്ത് അസ്റായീൽ അലൈഹി സലാമാണ് എന്ന് പറഞ്ഞാൽ ആ ഒരു പ്രഖ്യാപനത്തിലൂടെ വല്ലാത്ത ഒരു പാഠമുണ്ട്. നിന്റെ വീട്ടിലേക്ക് കയറാൻ എനിക്ക് നിന്റെ സമ്മതം ആവശ്യമില്ല, സമയമാകുമ്പോ നിന്റെ അടച്ചുപൂട്ടിയ വീടാണെങ്കിലും നിന്റേതാണെന്ന് കരുതിയിട്ട് നീ കൊണ്ടു നടന്ന വീടാണെങ്കിലും അതിലേക്ക് കയറാൻ ഇതിന്റെ യഥാർത്ഥ ഉടമസ്ഥന്റെ സമ്മതമുണ്ട്. സമയമാകുമ്പോ ഒരാളോടും ചോദിക്കേണ്ടി വരൂല, സമയമാകുമ്പോൾ ഇങ്ങോട്ട് കയറി വരാൻ എനിക്കൊരു താക്കോലിന്റെ ആവശ്യമില്ല, അതാവുന്ന സമയത്ത് ഞാൻ കയറി വരും. അതാണ് ഈ പറഞ്ഞതിന്റെ യാഥാർത്ഥ്യം. മലക്കുൽ മൗത്ത് ഇസ്രായീൽ അലൈഹി സ്വലാത്തു വസ്സലാമാണെന്ന് അങ്ങോട്ട് പറയാണ്. അങ്ങനെയല്ലേ പലപ്പോഴും അടച്ചു കിടക്കുന്ന റൂമിന്റെ ഉള്ളിൽ വെച്ച് മരിക്കുന്നവരില്ലേ, എല്ലാ നിലക്കും ഭദ്രമായ സ്ഥലങ്ങളിൽ വെച്ച് മരിക്കുന്നവരില്ലേ. ഇസ്രായീൽ അലൈഹി സ്വലാത്തു വസ്സലാമിന് എവിടേക്കാണോ അള്ളാഹു തആല ഓർഡർ കൊടുക്കുന്നത് അങ്ങോട്ട് ചെല്ലാൻ പിന്നെ ഒരു പ്രയാസം ഉണ്ടാകൂല. ഇരിക്കട്ടെ, ഇബ്രാഹിം നബി അലൈഹി സ്വലാത്തു വസ്സലാം ചോദിച്ചു, എന്താണത്? അല്ല ഇസ്രായീലെ, എനിക്ക് നിന്നോടൊരു കാര്യം ചോദിക്കാനുണ്ട്. അതെന്താ? കാഫിരീങ്ങളായ പടച്ചോനോട് നന്ദി കെട്ടി ജീവിക്കുന്ന ആളുകളുടെ റൂഹ് നീ എങ്ങനെയാ പിടിക്കുക? അതൊന്ന് കാണിച്ചു തരുമോ? ആ രൂപം ഒന്ന് കാണിച്ചു തരുമോ? ഇസ്രായേൽ അലൈഹി സ്വലാത്തു വസ്സലാം പറഞ്ഞു, ഒരു അല്പസമയം കണ്ണടച്ചു വെക്കുന്നു. കണ്ണടച്ചു വെച്ചു, കണ്ണ് തുറന്നു നോക്കുമ്പോ നേരത്തെ കണ്ട മനുഷ്യനൊന്നല്ല, ഒരു വല്ലാത്ത ഭീകര ജീവി, ഒരു വലിയ ഭീകര ജീവിയുടെ രൂപത്തിൽ ഒരാൾ മുമ്പിൽ ഇങ്ങനെ നിൽക്കുകയാണ്. പണ്ഡിതന്മാർ എഴുതി വെക്കുന്നുണ്ട്, കണ്ണിൽ നിന്ന് തീജ്വാലകൾ പുറത്തേക്ക്, നാക്കിൽ നിന്ന് വരെ തീ പുറത്തേക്ക്. ഈ നിലക്ക് കണ്ടാൽ തീർത്തും പേടിച്ചു പോകുന്ന ഒരു വലിയ രൂപം കണ്ടപ്പോൾ ഇബ്രാഹിം നബി അലൈഹി സ്വലാത്തു വസ്സലാം പറഞ്ഞു, പറ്റൂല, ഇത് സഹിക്കാൻ കഴിയൂല, ഇത് സഹിക്കാൻ കഴിയൂല, ഇതിൽ നിന്ന് മാറണം. ഉടനെ ഇസ്രായീൽ അലൈഹി സ്വലാം തന്റെ പഴയ രൂപത്തിലേക്ക് വന്നു. ഇബ്രാഹിം നബി അലൈഹി സ്വലാം ചോദിച്ചു, എന്നാൽ ഒരു മുഅ്മിനായ മനുഷ്യന്റെ റൂഹ് പിടിക്കുന്ന രംഗം ഒന്ന് കാണിച്ചു തരുമോ?
ഉടനെ ഇസ്രായീൽ അലൈഹിസ്സലാം അതാ ഒരൊറ്റ നിമിഷം കൊണ്ട് ആ രൂപത്തിലേക്ക് വരികയാണ്. ഇബ്രാഹിം നബി അലൈഹിസ്സലാം കാണുന്നു, ഫൈദാ ഹുവ ബിശാബിൻ, ഒരൊന്നാന്തരം സുമുഖനായ ചെറുപ്പക്കാരൻ തന്റെ മുമ്പിൽ ഇങ്ങനെ നിൽക്കുകയാണ്. എന്നിട്ടോ അത്രത്തോളം ഭംഗി ഇതുവരെ കണ്ടിട്ടില്ല. ആ നിലക്കുള്ള മുഖമാണ്, നല്ല കാണാൻ ചന്തമുള്ള വസ്ത്രങ്ങളാണ്, നല്ല സുഗന്ധ വാസനയാണ്, കണ്ടാൽ തീർത്തും മോഹിച്ചു പോകുന്ന, ആഗ്രഹിച്ചു പോകുന്ന ഒരു കോലം. ഇതങ്ങോട്ട് കണ്ടപ്പോൾ ഖലീലുല്ലാഹി വിളിക്കുകയാണ്, ഓ മലക്കുൽ മൗത്ത് ഇസ്രായീൽ അലൈഹിസ്സലാമേ, എന്താ എനിക്ക് പറയാനുള്ളത് എന്നറിയോ? ഒരു മുഅ്മിനായ മനുഷ്യന്റെ മൗത്തിന്റെ സമയത്ത് ഈ ഒരു കോലത്തിലാണോ, ഈ ഒരു രൂപത്തിലാണോ നിങ്ങൾ ഒരു മനുഷ്യൻ കാണുന്നത് എങ്കിൽ അദ്ദേഹത്തിന് ഇത് എമ്പാടും മതിയാകുമെന്ന് ഖലീലുല്ലാഹി ഇബ്രാഹിം അലൈഹിസ്സലാം എന്ന് പറഞ്ഞാൽ ഈ ഒരു രൂപത്തിൽ തന്നെ സ്വീകരിച്ചാൽ മതിയാകും. ആ മുഅ്മിനായ മനുഷ്യന് പെരുത്ത് സന്തോഷം വരും. ഇനി വേറെ ഒന്നും കിട്ടിയില്ലേ കുഴപ്പമില്ല. പോകുന്ന സമയത്ത് ഈ ഒരു കോലത്തിൽ നിങ്ങൾ അദ്ദേഹത്തെ സ്വീകരിക്കാമെന്നാൽ ഇതെമ്പാടും അദ്ദേഹത്തിന് മതിയാകുമെന്ന് സയ്യിദുന ഇബ്രാഹിം അലൈഹിസ്സലാം. അല്ലാഹു തആല അത് അനുഭവിക്കാനുള്ള ഭാഗ്യം നമുക്കൊക്കെ തരട്ടെ.